കേരളം ഗുണ്ടകളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും പറുദീസയാവുകയാണ്. സംസ്ഥാനത്ത് 10,000-ത്തിലധികം ഗുണ്ടകളുണ്ടെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ കണക്ക്. സമീപകാലത്തായി ഗുണ്ടാവിളയാട്ടം ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. ആലപ്പുഴ ചേർത്തലയിൽ നടന്ന ഗുണ്ടകളുടെ ഒത്തുചേരൽ കേരള പോലീസിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. കാപ്പ കേസ് പ്രകാരം ജില്ലയിൽ പ്രവേശന വിലക്കുള്ള ഗുണ്ടയും പിടികിട്ട പുള്ളികളും വരെ കൊലക്കേസ് പ്രതിയുടെ ജന്മദിനാഘോഷത്തിൽ പങ്കെടുത്തു. അതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആ വാർത്തയിലേക്കാണ് പോലീസ് പട്രോൾ ആദ്യം. സ്വാഗതം. പോലീസിനെ വെല്ലുവിളിച്ച് കൊട്ടേഷൻ ഗുണ്ടാസംഘ തലവന്മാരുടെ ഒത്തുചേരൽ. കൊലക്കേസ് പ്രതിയുടെ ജന്മദിനാഘോഷത്തിനായാണ് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ സംഘം ഒത്തുചേർന്നത്. പരിപാടിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സംഭവം പോലീസ് അറിയുന്നത്. നടന്നത് കൊട്ടേഷൻ ആസ്ഥാനയോഗമായിരുന്നു എന്ന അന്വേഷണത്തിലാണ് പോലീസ്. ഹരിപ്പാട് കൊലക്കേസ് പ്രതി, കനകക്കുന്നിലെ കാപ്പ കേസ് പ്രതി, കായംകുളത്തെ പിടികിട്ടാപ്പുള്ളി, പെരുമ്പാവൂരിലെ ഗുണ്ടാത്തലവൻ അനസിന്റെ കൂട്ടാളികൾ, ഇങ്ങനെ വിവിധ ജില്ലകളിലെ കൊട്ടേഷൻ ഗുണ്ടാസംഘ തലവന്മാരുടെ സമ്മേളനമാണ് ചേർത്തലയിൽ നടന്നത്. കൊലക്കേസ് പ്രതി രാഖിലിന്റെ ജന്മദിന ആഘോഷത്തിനാണ് സംഘം ഒത്തുചേർന്നത്. ഇവരുടെ പരിപാടി സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായപ്പോഴാണ് പ്രതികൾ സംഘടിച്ച വിവരം പോലീസ് അറിയുന്നത്. ചേർത്തലയിലെ കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട ഷാനിന്റെ വീട്ടിലാണ് ഞായറാഴ്ച സംഘം സമ്മേളിച്ചത്. ജന്മദിനാഘോഷത്തിന്റെ മറവിൽ കൊട്ടേഷൻ സംഘം നേതാക്കൾ യോഗം ചേർന്നതിൽ പോലീസിന് ആശങ്കയുണ്ട്. കാപ്പ കേസിൽ ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കാൻ വിലക്കുള്ള കൊലക്കേസ് പ്രതി ഷാറോൺ, കായംകുളത്തെ കൊട്ടേഷൻ സംഘത്തിലെ അരുൺ, ശ്യാം എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തത് അമ്പരപ്പോടെയാണ് പോലീസ് കാണുന്നത്. പിടികിട്ടാപ്പുള്ളികളടക്കം പോലീസിന്റെ മൂക്കിനു തുമ്പിൽ സംഘടിച്ചിട്ടും അറിഞ്ഞില്ല എന്നത് രഹസ്യാന്വേഷണ വിഭാഗത്തിനടക്കം നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. ചേർത്തലയിൽ നടന്നത് കൊട്ടേഷൻ ആസൂത്രണ യോഗമായിരുന്നോ എന്നും പോലീസ് സംശയിക്കുന്നു. ഇവർ എന്തിനാണ് സംഘടിച്ചത് എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം ഊർജിതമാക്കി. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കർഷക സ്ത്രീക്ക് നേരെ അതിക്രമം. വാഴക്കൃഷി വെട്ടിനശിപ്പിച്ചത് തടയാൻ ശ്രമിച്ചതിന് കാല് ചവിട്ടി ഓടിച്ചു. വസ്തുതർക്കത്തെ തുടർന്നാണ് അക്രമമെന്ന് പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ അയൽവാസികളായ 4 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. നെയ്യാറ്റിൻകര മാമ്പഴക്കര സ്വദേശി സോമന്റെ ഭാര്യ പ്രേമയുടെ കാലാണ് അയൽവാസികൾ ചവിട്ടിയൊടിച്ചത്. വസ്തുതർക്കത്തിന്റെ പേരിൽ വാഴകൃഷി വെട്ടി നശിപ്പിച്ചത് തടയാൻ ശ്രമിച്ചപ്പോൾ കാൽ ചവിട്ടിയൊടിച്ചെന്നാണ് പരാതി. പ്രേമയുടെ വലത് കാലിന് 4 പൊട്ടലുകളുണ്ട്. സോമനും മർദ്ദനമേറ്റു. കുലച്ചതും കുലയ്ക്കാറായതുമായ 50-ൽ പരം വാഴകൾ പ്രതികൾ വെട്ടി നശിപ്പിച്ചു. 2 പൊട്ടലുണ്ട്. ഭർത്താവിന് കൃഷ്ണകുമാർ ഈ വെട്ടത്തി കൊണ്ട് വീശി ഇതിന് വെളിയിലാക്കിയപ്പോഴത്തേക്ക് വേണു സുന്ന ധർമ്മ എന്ന് പറയുന്നവർ ഈ ഗേറ്റിൽ കിടന്നവരെ ഗേറ്റിന്റെ അടുത്തുള്ള കമ്പി മുള്ളുവേലി കെട്ടി അടച്ച് എന്നെ അകത്താക്കി. സംഭവത്തിൽ അയൽവാസികളായ കൃഷ്ണകുമാർ, വേണു, സുനിൽ, ധർമ്മൻ എന്നിവർക്കെതിരെ മാറായമുട്ടം പോലീസ് കേസെടുത്തു. പ്രേമയുടെ പരാതിയിലാണ് നടപടി. പ്രതികൾക്കായി അന്വേഷണം തുടങ്ങിയതായി പോലീസ് പറഞ്ഞു. ന്യൂസ് 18 തിരുവനന്തപുരം. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ അക്രമി ജീവനെടുത്ത ഡോക്ടർ വന്ദനാദാസിനെ കേരളം മറക്കാറായിട്ടില്ല. ആശുപത്രികളിലെ അതിക്രമങ്ങൾ നിയന്ത്രിക്കാൻ നിയമം കർശനമാക്കിയിട്ടുണ്ടെങ്കിലും കേസുകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തൃശൂരിൽ നിന്നാണ് ഒടുവിൽ സമാനമായ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലഹരി ഉപയോഗിച്ചയാൾ തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറെയും ജീവനക്കാരനെയും കയ്യേറ്റം ചെയ്തെന്നാണ് പരാതി. അടിപിടിയിൽ പരിക്കേറ്റ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ യുവാവാണ് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. അത്യാഹിത വിഭാഗത്തിലെ നിരീക്ഷണ മുറിയുടെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് ഇയാൾ ആശുപത്രിയിൽ പരിഭ്രാന്തി പരത്തി. തുടർന്ന് ഡോക്ടറെയും തടയാനെത്തിയ ജീവനക്കാരെയും മർദ്ദിക്കുകയായിരുന്നു. ജീവനക്കാരുടെ ഇടപെടൽ മൂലമാണ് കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരുന്നത്. ഇവൻ കുറച്ച് വയലുണ്ടായി. ഡോക്ടർ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ഡോക്ടർ തല്ലാനുള്ള ശ്രമം നടത്തി. അപ്പോൾ പിന്നെ
ഞങ്ങൾ ഞാൻ ഇടക്കേറി നിന്ന് അവനങ്ങനെ ഒന്ന് പിടിച്ചു. കാരണം ഭയങ്കര ബലമാണ് അവളെ പ്രയോഗിക്കുന്നത്. ഇത് സാധാരണ മദ്യം കഴിച്ച ആൾക്കാരുടെ ഇതെന്നല്ല കാണിക്കുന്നത്. അങ്ങനത്തെ ഒരു ചെറിയ ഇതുണ്ട്. നമ്മളെ സമയ അവസരോചിതമായിട്ട് അയാൾ ഇടപെട്ട കാരണം അങ്ങനെ പ്രശ്നങ്ങൾ കുറച്ചങ്ങനെ സോൾവായി. മദ്യപിച്ചെത്തിയ യുവാവാണ് അക്രമം കാട്ടിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ന്യൂസ് 18 തൃശൂർ. ഇടുക്കിയിൽ ചികിത്സയിൽ കഴിയുന്ന വയോധികനെ വീട് കയറി ആക്രമിച്ചതായി പരാതി. രാജകുമാരി വെള്ളഞ്ചേരിയിൽ പാപ്പച്ചനാണ് ആക്രമണത്തിനിരയായത്. പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. ഇക്കഴിഞ്ഞ 13-ാം തീയതിയാണ് സംഭവം. ശ്വാസം മുട്ടിനെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന ആളാണ് രാജകുമാരി വെള്ളഞ്ചേരിയിൽ വിയു പാപ്പച്ചൻ. വർഷങ്ങളായി ജോലിക്ക് പോകാൻ സാധിക്കാതെ വീട്ടിൽ തന്നെ കഴിയുന്ന പാപ്പച്ചനെ യാതൊരു പ്രകോപനവും കൂടാതെ സമീപവാസി വീട്ടിൽ കയറി ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പരാതി. ഭാര്യ ഓമിനെയും ആക്രമിക്കുകയും അസത്യം പറയുകയും ചെയ്തുവെന്നും വീട്ടുപകരണങ്ങൾ നശിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. രാജക്കാട് പോലീസ് സ്റ്റേഷനിൽ 2 വട്ടം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും പാപ്പച്ചൻ പറയുന്നു. ഒരു പ്രകോപനവും കൂടാതെ എൻ്റെ വീട്ടിനകത്ത് കയറി വന്ന് എന്നെ ബലമായി ഉപദ്രവിക്കാനും എൻ്റെ ഭാര്യയെ പിടിച്ചതള്ളൂ അശീല വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്ത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി. എൻ്റെ ഏറെയത്ത് കിടന്ന കസേര എടുത്ത് എറിഞ്ഞു പറഞ്ഞു. ഉടൻ തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തി. പോലീസ് വന്നപ്പോഴത്തേക്ക് അവർ വിട്ടു. പോലീസ് എന്നെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഞാൻ പരാതി 2 പ്രാവശ്യം കൊടുത്തു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആക്രമിച്ച സമീപവാസിക്കെതിരെ നടപടി വേണമെന്നും സ്വന്തം വീട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നുമാണ് ഇവരുടെ ആവശ്യം. ന്യൂസ് 18 ഇടുക്കി. തിരുവനന്തപുരത്ത് നൃത്താധ്യാപികയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ആറ്റിങ്ങലിന് സമീപം നഗരൂർ സ്വദേശിയായ 20-കാരി ശരണ്യയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. യുവതി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം പോലീസ് അന്വേഷിച്ചു വരികയാണ്. നഗരൂർ നന്ദായിവാനത്തെ നവരസ നാട്യകലാക്ഷേത്രത്തിലെ അധ്യാപികയായിരുന്നു ശരണ്യ. കഴിഞ്ഞ ദിവസം രാത്രി 10:30 വീടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ യുവതിയെ ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ചെമ്മരത്തുമുക്കിൽ തട്ടുകട നടത്തുകയാണ് ശരണ്യയുടെ അച്ഛൻ സുനിൽകുമാർ. മാതാപിതാക്കൾ തട്ടുകടയിലായിരുന്നപ്പോഴാണ് സംഭവം. ശരണ്യയും സഹോദര ഭാര്യയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ നിഗമനം. എന്താണ് കാരണമെന്നത് സംബന്ധിച്ച് നഗരൂർ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ശരണ്യയുടെ മൊബൈൽ ഫോണിൽ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് വന്ന കോളുകൾ പോലീസ് പരിശോധിക്കും. ന്യൂസ് 18 ആറ്റിങ്ങൽ. അതിരുവിടുന്ന വിവാഹാഘോഷങ്ങൾ പലപ്പോഴും പൊതുജനത്തിന് ശല്യമാകുമ്പോൾ പോലീസ് ഇടപെടാറുണ്ട്. കണ്ണൂരിലാണ് ഒടുവിലത്തെ സംഭവം. വധുവിന്റെ വീട്ടിലേക്ക് ഒട്ടകപ്പുറത്തെത്തിയ വരനെതിരെ കണ്ണൂർ ചക്കരക്കൽ പോലീസ് കേസെടുത്തു. വിവാഹ സംഘത്തിൽ ഉണ്ടായിരുന്ന 25 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഗതാഗത തടസ്സം ഉണ്ടാക്കിയതിനാണ് കേസ്. കണ്ണൂർ വാരത്ത് ശനിയാഴ്ച നടന്ന വിവാഹത്തിന് ശേഷം ഞായറാഴ്ച വധുവിന്റെ വീട്ടുകാർ സംഘടിപ്പിച്ച വിരുന്നിനോടനുബന്ധിച്ചാണ് സംഭവം. ഒട്ടകപ്പുറത്ത് കയറിയാണ് വളപ്പട്ടണം സ്വദേശിയായ വരൻ റിസ്വാൻ ആഘോഷ ചടങ്ങ് നടന്ന ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയത്. ബാൻഡ് മേളവും ഒട്ടകവും എല്ലാം കണ്ടതോടെ മറ്റ് നിരവധി ആളുകളും ഇവിടെ തടിച്ചുകൂടി. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പോകുന്ന റോഡിൽ വിവാഹാഘോഷം മൂലം ഗതാഗതവും തടസ്സപ്പെട്ടു. ഒടുവിൽ ചക്കരക്കൽ പോലീസ് എത്തി ആളുകളെ ലാത്തി വീശി ഓടിച്ചാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വരന്റെ സംഘവുമായി പോലീസ് വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നതിന്റെ ഉൾപ്പെടെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. വരൻ റിസ്വാനെ
പത്നിയെയും 25 സുഹൃത്തുക്കളെയും പ്രതി ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അന്യായമായ സംഘം ചേർന്ന് ഗതാഗത തടസ്സം ഉണ്ടാക്കിയതിനാണ് കേസ്. സംഭവത്തിൽ ഇടപെട്ട മഹല്ല് കമ്മിറ്റി താക്കീത് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര ഓയൂർ ഓട്ടുമലയിൽ നിന്ന് 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ കുറ്റപത്രം ഉടൻ സമർപ്പിക്കും. 10 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നത് അവസാന ഘട്ടത്തിലാണ്. നവംബർ 27 വൈകിട്ടാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കേരളത്തെ നടുക്കിയ സംഭവം നടന്ന് 50 ദിവസം പിന്നിട്ട സാഹചര്യത്തിൽ വേഗത്തിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. കേസിൽ പഴുതടച്ചുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി 100 സാക്ഷിമൊഴികളും ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, CCTV ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകളും കുറ്റപത്രത്തിന്റെ ഭാഗമായി സമർപ്പിക്കും. കാറിൽ കുട്ടിയുമായി യാത്ര ചെയ്യുന്ന ദൃശ്യവും പത്മകുമാറിന്റെ വീട്ടിൽ 6 വയസ്സുകാരിയെ പാർപ്പിച്ചതിന്റെ ശാസ്ത്രീയ തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്. ശാസ്ത്രീയ തെളിവുകളുടെ ഫലം ഇനിയും ലഭിക്കാനുണ്ടെങ്കിലും കുറ്റപത്രം 10 ദിവസത്തിനകം സമർപ്പിക്കുമെന്ന് ക്രൈംബ്രാഞ്ച് DYSP MM ജോസ് അറിയിച്ചു. 1 KR പത്മകുമാർ പൂജപ്പുര സെൻട്രൽ ജയിലിലും ഭാര്യ MR അനിതകുമാരി, മകൾ P അനുപമ എന്നിവർ അട്ടക്കുളങ്ങര വനിതാ ജയിലിലുമാണ് കഴിയുന്നത്. ജീവപര്യന്തം ശിക്ഷ ലഭിക്കത്തക്ക വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, ബാലികയെ തട്ടിക്കൊണ്ടുപോകൽ എന്നീ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രതികൾ നിരവധി കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ പദ്ധതിയിട്ടിരുന്നതായും CCTV ക്യാമറകൾ അധികം സ്ഥാപിച്ചിട്ടില്ലാത്ത വഴികൾ കൃത്യത്തിനായി തെരഞ്ഞെടുത്തതിനാൽ പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസം ഇവർക്കുണ്ടായിരുന്നുവെന്നും കുറ്റപത്രത്തിലുണ്ടാകും. കാറിന് വ്യാജ നമ്പർ പ്ലേറ്റുകൾ സ്ഥാപിക്കാൻ കാന്തം ഘടിപ്പിച്ചതും ഒടുവിൽ നമ്പർ പ്ലേറ്റുകൾ കഷ്ണങ്ങളായി മുറിച്ച് തെളിവ് നശിപ്പിച്ച് കാട്ടിൽ ഉപേക്ഷിച്ചതും കുറ്റപത്രത്തിൽ വിശദീകരിക്കും. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ശേഷം മോചനദ്രവ്യം ആവശ്യപ്പെടാൻ മറ്റൊരാളുടെ ഫോൺ ഉപയോഗിച്ചതും സ്കൂൾ ബാഗും പുസ്തകങ്ങളും കത്തിച്ചു കളഞ്ഞതുമടക്കമുള്ള വിവരങ്ങളും കുറ്റപത്രത്തിലുണ്ടാകുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. പത്മകുമാറിന്റെ വീടും ഫാമും പണയപ്പെടുത്തി കോടികൾ വായ്പ വാങ്ങിയതും വിവിധ ലോൺ ആപ്പുകളിലൂടെ പണം വാങ്ങിയതും ഉൾപ്പെടെ പ്രതികളുടെ കുറ്റസമ്മത മൊഴികളും കേസിൽ നിർണായകമാണ്. കോഴിക്കോട് AI വീഡിയോ കോൾ തട്ടിപ്പിലൂടെ പണം തട്ടിയ കേസിൽ മുഖ്യപ്രതി ഗുജറാത്ത് സ്വദേശി കൗശൽ ഷായെ കേരളത്തിലെത്തിച്ചു. ഡൽഹിയിലെ തീഹാർ ജയിലിൽ നിന്ന് കൊണ്ടുവന്ന പ്രതിയെ കോഴിക്കോട് CJM കോടതി 2 റിമാൻഡ് ചെയ്തു. പ്രതിയെ തീഹാർ ജയിലിലേക്ക് തന്നെ തിരികെ കൊണ്ടുപോകും. ബുദ്ധി ഉപയോഗിച്ചുള്ള കേരളത്തിലെ ആദ്യ തട്ടിപ്പ് നടക്കുന്നത് കഴിഞ്ഞ വർഷം ജൂലൈയിലാണ്. കോഴിക്കോട് പാലാഴി സ്വദേശി PS രാധാകൃഷ്ണനാണ് ഡീഫേക്ക് തട്ടിപ്പിനിരയായത്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ സുഹൃത്തും തെറ്റിദ്ധരിപ്പിച്ച് 40,000 രൂപയാണ് പ്രതികൾ രാധാകൃഷ്ണനിൽ നിന്ന് തട്ടിയെടുത്തത്. കേസിലെ മുഖ്യപ്രതി ഗുജറാത്ത് സ്വദേശി കൗശൽ ഷാ ആണെന്ന് കണ്ടെത്തിയെങ്കിലും ഇയാളെ പിടികൂടാനായിരുന്നില്ല. ഇയാൾ മറ്റൊരു കേസിൽ തീഹാർ ജയിലിൽ റിമാൻഡിലാണെന്ന് അറിഞ്ഞതോടെ ഡൽഹി പോലീസിന്റെ സഹായത്തോടെയാണ് കേരളത്തിലെത്തിച്ചത്. പണം തട്ടിയ കേസിൽ കോഴിക്കോട് CJM കോടതി പ്രതിയെ 2 റിമാൻഡ് ചെയ്തു. ഇയാളെ തീഹാർ ജയിലിലേക്ക് തന്നെ തിരികെ കൊണ്ടുപോകും. 3 ജയിലിലെത്തി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. കൗശൽ ഷായെ ചോദ്യം ചെയ്യാനായി സിറ്റി സൈബർ പോലീസ് സംഘം 23 ഡൽഹിയിലേക്ക് തിരിക്കും. ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് AI തട്ടിപ്പ് കേസാണ് ഇത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമുക്ക് പ്രതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇപ്പോഴാണ് നമ്മൾ അറസ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റിയത്. 4 മുമ്പ് നമുക്ക് നഷ്ടപ്പെട്ട പണം തിരികെ കൊടുക്കാനും പറ്റി. അതിൽ സംതൃപ്തിയുണ്ട്. നല്ല കൂട്ടായൊരു പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇപ്പം നമുക്ക് ഈ പ്രതിനെ ഇവിടെ ഹാജരാക്കാൻ പറ്റിയത്. ഇപ്പം നമുക്ക് കുറച്ച് സമയത്തേക്ക് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുണ്ട്. കൂടാതെ 3 ജയിലിൽ വെച്ച് ചോദ്യം ചെയ്യാനുള്ള അനുമതി കോടതി തന്നിട്ടുണ്ട്. അപ്പം നമുക്കത് ഒരു വലിയൊരു ടാസ്ക്കായിരുന്നു. കാരണം ഇവിടുന്ന് പോയിട്ട് നമ്മൾ ലൊക്കേഷൻ നോക്കുന്ന സമയത്ത് പലപ്പോഴും നേപ്പാൾ ബോർഡറും ബീഹാറും ഒക്കെയാണ് കിട്ടിയിരുന്നത്. അത് കേരളത്തിൽ നിന്ന് പോയിട്ട് അങ്ങനെ ഒരു ആളെ പിടിക്കുക എന്നുള്ളത് വലിയൊരു ഹിമാലയൻ ടാസ്ക് തന്നെയായിരുന്നു. അവിടെ പിന്നെ കൂട്ടാളികൾ പിടിച്ച സമയത്തും നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഇദ്ദേഹം പിന്നെ അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലാന്നുള്ളതാണ്. പക്ഷേ നമ്മൾ നാഷണൽ വൈഡായിട്ട് ഇതിന് ഇയാളുടെ ഫോട്ടോ സർക്കുലേറ്റ് ചെയ്യുകയും ഇയാളുടെ മോഡസ് ഓപ്പറാൻഡി സർക്കുലേറ്റ് ചെയ്തതോടെയും മറ്റുള്ള സ്റ്റേറ്റിലെ പോലീസും വിജിലൻ്റ് ആവുകയും അങ്ങനെയാണ് ഇദ്ദേഹത്തിനെ ഡൽഹിയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്.
സംഭവത്തിൽ കൂട്ടുപ്രതികളായ മൂന്നുപേരെ നേരത്തെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രാധാകൃഷ്ണന് പണം തിരികെ ലഭിക്കുകയും ചെയ്തു. കൗശൽ ഷായിക്ക് വ്യാജ ആധാർ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, മൊബൈൽ സിം കാർഡ് എന്നിവ നിർമ്മിച്ചു നൽകിയ സംഘത്തെയാണ് നേരത്തെ അറസ്റ്റ് ചെയ്തത്. ഇവർ കോഴിക്കോട് ജില്ലാ ജയിലിൽ റിമാൻഡിലാണ്. യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിയിലെടുത്ത കേസാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ശുപാർശ പ്രകാരമാണ് കേസ് അന്വേഷണം കൈമാറിയത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൌളിന്റെ പരാതിയിൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് എടുത്ത കേസാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. പ്രത്യേക അന്വേഷണ സംഘത്തെ DIG ജയനാഥ് IPS നയിക്കും. ക്രൈംബ്രാഞ്ച് SP ജയശങ്കറിന്റെ മേൽനോട്ടത്തിൽ DYSP ജലീൽ തോട്ടത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് മുൻ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അതിനാൽ വിശദമായ അന്വേഷണം അനിവാര്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ DCP നിധിൻ രാജിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന സംഘം ADGP റിപ്പോർട്ട് നൽകിയത്. അതേസമയം DYFI സംസ്ഥാന സെക്രട്ടറി VK സനോജിന്റെ പരാതിയിലടക്കമെടുത്ത കേസുകൾ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് തന്നെ അന്വേഷിക്കും. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കേസിൽ നിലവിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതാക്കളടക്കം 5 പേരാണ് അറസ്റ്റിലായത്. വ്യാജ കാർഡുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച CR കാർഡ് ആപ്ലിക്കേഷൻ നിർമ്മിച്ചതിലെ മുഖ്യകണ്ണി രാഗേഷാണ് ഒടുവിൽ പിടിയിലായത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. വയനാട് എടപ്പട്ടിയിൽ ആക്രിക്കടയ്ക്കുണ്ടായ തീപിടുത്തം ആസൂത്രിതം. കടയ്ക്ക് തീയിടുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. സംഭവത്തിൽ കൽപ്പറ്റ പോലീസ് അന്വേഷണം തുടങ്ങി. കഴിഞ്ഞ ദിവസം രാത്രി 9:30 കൽപ്പറ്റ സ്വദേശിയായ നാസറിന്റെ ഉടമസ്ഥതയിലുള്ള എടപ്പെട്ടിയിലെ ആക്രിക്കടയിൽ തീപിടുത്തമുണ്ടായത്. കൽപ്പറ്റയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ആദ്യഘട്ടത്തിൽ തീപിടുത്തമുണ്ടായതിന്റെ കാരണം വ്യക്തമല്ലായിരുന്നു. തുടർന്ന് സ്ഥാപനത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെയാണ് സംഭവം കരുതിക്കൂട്ടി ചെയ്തതാണെന്ന് വ്യക്തമായത്. ഒരാൾ പെട്രോളുമായി വരുന്നതും കടയ്ക്ക് തീയിടുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നാസർ കൽപ്പറ്റ പോലീസിൽ പരാതി നൽകി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. 10 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായെന്ന് സ്ഥാപനോടമയായ നാസർ അറിയിച്ചു. News 18 വയനാട്. കുരുന്നുകളുടെ ജീവൻ പോലും പന്താടുന്ന ചിലരുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ സ്കൂൾ വാൻ ഓടിച്ച ഡ്രൈവറെയും അതിന് ഒത്താശ ചെയ്ത സ്കൂൾ അധികൃതരെയും ഈ ഗണത്തിലെ പെടുത്താനാകും. ഡ്രൈവറെയും വാഹനവും മോട്ടോർ വാഹനവകുപ്പ് കസ്റ്റഡിയിലെടുത്തു. കൊല്ലം കൊട്ടാരക്കരയിലാണ് സംഭവം. തുടർന്ന് ഉദ്യോഗസ്ഥൻ വളയം പിടിച്ചാണ് വിദ്യാർത്ഥികളെ സുരക്ഷിതമായി വീടുകളിൽ എത്തിച്ചത്. റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി ജില്ലയിൽ സ്കൂൾ ബസ്സുകൾ കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. കൊല്ലം വെളിച്ചിക്കാലയിലെ സ്വകാര്യ പ്രീ പ്രൈമറി സ്കൂളിലെ വാനാണ് കൊല്ലം RTO എൻഫോഴ്സ്മെന്റ് പിടികൂടിയത്. ഡ്രൈവർക്ക് നിലവിൽ സാധ്യതയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തതിനാൽ ഇയാൾക്കൊപ്പം വാഹനവും കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ RAM GK കരൻ വാഹനം ഡ്രൈവ് ചെയ്ത് വിദ്യാർത്ഥികളെ വീടുകളിലെത്തിക്കുകയായിരുന്നു. ഈ വാഹനത്തിന് നികുതിയും അടച്ചിരുന്നില്ല. നിയമവിരുദ്ധമായി ബാനറുകളും പരസ്യങ്ങളും പതിച്ച നിരവധി വാഹനങ്ങൾക്ക് താക്കീത് നൽകി. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ നജ്മുലും പരിശോധനയിൽ പങ്കെടുത്തു. അവിഹിത ബന്ധങ്ങൾ പലപ്പോഴും അരും കൊലകളിലാണ് കലാശിക്കുന്നത്. നവി മുംബൈയിൽ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയെ കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യയും കാമുകനായ ഡ്രൈവറും അറസ്റ്റിലായി. മനോജ് സിംഗിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഭാര്യ പൂനം സിംഗ്, ഡ്രൈവറായ രാജു എന്ന ഷംസുദ്ദീൻ ഖാൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് നവി മുംബൈ സീവുഡ്സിലെ ഓഫീസിൽ മനോജ് സിംഗിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ജീവനക്കാരെത്തിയപ്പോൾ ഓഫീസിനകത്ത് ചോരയിൽ കുളിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. ഇതോടെ ജീവനക്കാർ പോലീസിനെ വിവരമറിയിച്ചു. ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്കടിച്ചാണ് മനോജ് സിംഗിനെ കൊലപ്പെടുത്തിയതെന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മനോജ് സിംഗിന്റെ ഡ്രൈവറായ രാജു എന്ന ഷംസുദ്ദീൻ ഖാൻ പിടിയിലായത്. ചോദ്യം ചെയ്യലിൽ കുറ്റം സംബന്ധിച്ച് ഇയാൾ കൊലപാതകം ആസൂത്രണം ചെയ്തത് പൂനം സിംഗാണെന്ന് വെളിപ്പെടുത്തി. ഇതോടെയാണ് അവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുപത്തിരണ്ടുകാരനായ ഡ്രൈവറുമായി യുവതി അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അടുത്തിടെ മനോജ് സിംഗ് ചില കേസുകളിൽ ഉൾപ്പെട്ടിരുന്നു. ഇത് കാരണം സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെടുമെന്ന് പൂനം സിംഗ് ഭയന്നു. തുടർന്നാണ് കാമുകനുമായി ചേർന്ന് ഇവർ കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഭർത്താവിനെ കൊലപ്പെടുത്തിയ ശേഷം സ്വത്തുക്കളെല്ലാം സ്വന്തം പേരിലേക്ക് മാറ്റാനായിരുന്നു പദ്ധതിയെന്നും പ്രതികൾ പോലീസിന് മൊഴി നൽകി. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ഇനി ചുരുക്കത്തിൽ. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷവുമായി ബന്ധപ്പെട്ടതടക്കമുള്ള കേസുകളിൽ ജാമ്യം ലഭിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാക്കൂട്ടത്തിൽ പൂജപ്പുര ജില്ലാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ജയിലിന് പുറത്ത് നേതാക്കളും പ്രവർത്തകരും രാഹുലിന് സ്വീകരണം നൽകി. 8 ദിവസത്തെ ജയിൽവാസത്തിനു ശേഷമാണ് രാഹുൽ പുറത്തിറങ്ങിയത്. കൈവശമുള്ള വസ്തുവിന് പട്ടയം നിഷേധിച്ചതിൽ പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതിൽ പ്രതിഷേധിച്ച് തൊടുപുഴയിൽ 73-കാരിയുടെ ഒറ്റയാൾ സമരം. തൊടുപുഴ കുറിച്ചിപ്പാടം സ്വദേശി അമ്മിണിയാണ് താലൂക്ക് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്. എറണാകുളം മഹാരാജാസിൽ അധ്യാപകനെ മർദ്ദിച്ച് വിദ്യാർത്ഥി. തേർഡ് ഇയർ BA അറബിക് വിദ്യാർത്ഥി മുഹമ്മദ് റാഷിദ് വകുപ്പിലെ അധ്യാപകനെ മർദ്ദിച്ചെന്നാണ് പരാതി. പുറകിൽ നിന്ന് കയ്യേറ്റം ചെയ്തുവെന്നും മൂർച്ചയുള്ള വസ്തുകൊണ്ട് കുത്തിയെന്നും അധ്യാപകൻ. എറണാകുളം ചേരനെല്ലൂരിൽ മകളുടെ വിവാഹത്തിന് വിദേശത്തുള്ള ചാരിറ്റി സംഘടന വഴി സഹായം ലഭ്യമാക്കാമെന്ന് വാഗ്ദാനം നൽകി 3 പവന്റെ സ്വർണം തട്ടിയെടുത്ത ആളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ അവിയൂർ സ്വദേശി കൂവക്കാട്ട് വീട്ടിൽ കുഞ്ഞുമോനെയാണ് പോലീസ് പിടികൂടിയത്. വയനാട് മുത്തങ്ങ പോലീസ് ചെക്ക് പോസ്റ്റിൽ 15.29 ഗ്രാം MDMA യുവാവ് പിടിയിൽ. കോഴിക്കോട് നല്ലളം സിദ്ദിഖ് നിവാസിൽ H ഷാഹുലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. MDMA സിഗരറ്റ് പാക്കറ്റിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. ഹൈദരാബാദിൽ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം തലയറുത്തു മാറ്റി ഭർത്താവ്. ഓട്ടോ ഡ്രൈവറായ വിജയാണ് ഭാര്യ പുഷ്പലതയെ കൊലപ്പെടുത്തിയത്. എറണാകുളത്ത് റോഡിലൂടെ നടന്നുപോയ യുവതിക്ക് നേരെ നഗ്നാപ്രദർശനം നടത്തുകയും ആക്രമിക്കുകയും ചെയ്ത കേസിൽ പ്രതി പിടിയിൽ. മുടിക്കൽ സ്വദേശി 28-കാരനായ അജാസിനെയാണ് പെരുമ്പാവൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ 15 രാവിലെ അല്ലപ്ര തുരുത്തിപ്പള്ളി റോഡിലൂടെ ജോലിക്ക് നടന്നുപോയ യുവതിക്ക് നേരെയാണ് സ്കൂട്ടറിലെത്തിയ പ്രതി അതിക്രമം നടത്തിയത്. തുടർന്ന് യുവതി പെരുമ്പാവൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇന്നത്തെ പോലീസ് പട്രോൾ പൂർത്തിയാകുന്നു. നമസ്കാരം.